ട്രാവൽ ബിസി ബി. നമ്മളിന്നുള്ളത് കൊല്ലത്ത് അഷ്ടമുടി കായലിൻ്റെ ഓരത്താണ്. അഷ്ടമുടി കായലിൽ ഫിഷ് ചെയ്യുക എന്നുള്ളത് എൻ്റെ വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മൾ ഫിഷിങ്ങിന് നമുക്ക് കൂടെയുള്ളത് അക്വാ ഡ്രീമറാണ്. അപ്പോൾ അക്വാ ഡ്രീമറുടെ കൂടെയാണ് നമ്മൾ ഫിഷിങ്ങിന് പോകുന്നത്. ചേട്ടാ, ഇവിടുത്തെ ഫിഷിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ? നമ്മൾ ചെയ്യുന്നത് സ്പിയർ ഫിഷിംഗ് ആണ്. സ്പിയർ ഗൺ ഉപയോഗിച്ചിട്ട് വെള്ളത്തിനടിയിൽ പോയിട്ട് മീനെ ഷൂട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇന്ത്യയിലെ ആദ്യത്തെ യൂട്യൂബ് ചാനൽ നമ്മുടെയാണ് സ്പിയർ ഫിഷിംഗ് ചെയ്യുന്നത്. പിന്നെ ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. മറ്റേ വിദേശികളാണ് കൂടുതൽ ഇങ്ങനെയുള്ള ഫിഷിംഗ് മെത്തേഡൊക്കെ യൂസ് ചെയ്യുന്നത്. നമ്മളിവിടെ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഇപ്പോൾ കുറേ ആൾക്കാർ ഇത് ചെയ്തു വരുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ പ്ലാൻ എന്താണ്? എന്തൊക്കെ ചെയ്യാൻ പറ്റും ഇവിടെ? നമ്മളിന്ന് സ്പിയർ ഫിഷിംഗ് ചെയ്യാനായിട്ട് നമ്മുടെ അഷ്ടമുടി കായലിൽ നിന്ന് അറബിക്കടലിലോട്ട് പോകുന്ന വഴിയുണ്ടല്ലോ, അവിടുന്ന് ആ ഒരു ഭാഗത്താണ് നമ്മൾ സ്പിയർ ഫിഷിംഗ് ചെയ്യാനായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും മീനുകളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതുമായിട്ട് നമ്മൾ അഷ്ടമുടി കായലിൻ്റെ ഒത്ത നടുക്കായിട്ട് ഒരു ഐലൻഡ് ഉണ്ട്, മേരി ലാൻഡ് എന്ന് പറയുന്നത്. അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ ജസ്റ്റ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പോവാം. നമ്മൾ ഫിഷിങ്ങിനായിട്ടുള്ള സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ബോട്ട് കെട്ടിയിട്ട് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഫിഷ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഫിഷ് ചെയ്തിട്ട് എന്തൊക്കെയാണ് ഇവിടുത്തെ ഫിഷിങ്ങിന്റെ വിശേഷങ്ങളെന്ന് നോക്കാം. ഫ്രണ്ട്സ്, എല്ലാവർക്കും അക്വാ ഡ്രീമറിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീണ്ടും ഒരു പുതിയൊരു ഫിഷിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മളിന്ന് വീണ്ടും ഒരു ഫിഷിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം നമ്മളെ കൂടെ ഇന്ന് ഉള്ളത് ദിവ്യയാണ്. ദിവ്യയുടെ ഫ്രണ്ട്സുമാണ് ഉള്ളത്. ഇവർക്കൊരു ചാനലുണ്ട്, ട്രാവൽ ബിസി ബി എന്നാണ്. എന്തൊക്കെയാണ് അതിനകത്ത് ചെയ്യുന്നത്? ഞങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നത് ട്രാവൽ വ്ളോഗ്സ്, ഫുഡ് വ്ളോഗ്സ് ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. പിന്നെ ഫാഷൻ ഫോട്ടോഗ്രാഫി, കുറേ ഫോട്ടോഷൂട്ട്സിൻ്റെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ട്രാവൽ വ്ളോഗ്സാണ്. അപ്പോൾ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഫിഷിംഗ് ചെയ്യാമെന്ന്. അപ്പോൾ ഇതുവരെയും പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് അത് സാധിക്കുന്നത്. ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ഫിഷിങ്ങിന് ഇങ്ങനെ കുറേയധികം പോസിബിലിറ്റീസ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. എൻ്റെ ഫസ്റ്റ് ടൈം ഫിഷിംഗ് ആണ്. അതിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് പോവാം. നമ്മൾ വെള്ളത്തിനടിയിൽ പോയിട്ടാണ് ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നത്. അതായത് നമ്മൾ സ്പിയർ ഗൺ ഉപയോഗിച്ചാണ് ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വെള്ളത്തിനടിയിലേക്ക് ഇറങ്ങി പോയി മീനെ ക്യാച്ച് ചെയ്യാം. അപ്പം ഇന്ന് ഇവരെ ഒന്ന് വിറപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. പണിയായുധങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇറങ്ങാൻ പോവാണ്. ഫിഷിങ്ങിനായിട്ടുള്ള ഗ്ലാസും ഗൂഗ്ലറും അതിൻ്റെ റോഡും ബാക്കി കാര്യങ്ങൾ ബില്ലും ഒക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുവാണ്. പോയിട്ട് എത്രയുള്ള മീനാണ്, എങ്ങനെയുള്ള മീനാണെന്ന് നമുക്ക് നോക്കാം. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഫസ്റ്റ് കായലിലെ ഫിഷിംഗ് ആണ്. അപ്പോൾ അതിലെ മീനൊക്കെ എങ്ങനെ ഇരിക്കും, കാരണം ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്. പണ്ട് ഈ സ്ഥലത്ത് വന്നപ്പോഴത്തേക്കും അവർക്ക് നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ ലക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എല്ലാ പണിയായുധങ്ങൾ തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. കോൾഗേറ്റ് ഒക്കെ ഇട്ടിട്ടാണ് അതിന്റെ ഗൂഗ്ലറിന്റെ ക്ലീനിങ് ഒക്കെ ചെയ്യുന്നത്. ഇതാണ് വെള്ളത്തിനടിയിൽ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടാണ് നമ്മൾ കാണുന്നത്. അപ്പം നമുക്ക് നല്ല രീതിയിൽ ഇത് ക്ലീൻ ചെയ്താൽ മാത്രമേ നമുക്ക്, അല്ലെ ഫോഗ് അടിക്കുമ്പോഴത്തേക്ക് കാണാൻ പറ്റുന്നില്ല, നല്ല രീതിയിൽ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതൊന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ ഇത് വെള്ളത്തിലോട്ട് ഇറങ്ങാൻ നേരത്ത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതേ നമ്മുടെ അടിയിൽ അണ്ടർ വാട്ടർ ഷൂട്ട് ചെയ്യാനുള്ള ഗോപ്രോ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അടിയിലുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ ഈ ഗോപ്രോയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം അതും പണിയായുധങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിയിലുള്ള കാഴ്ചകളും നമുക്ക് കാണാം. അപ്പോൾ ആ ഡ്രീമർ ഫുൾ ഡ്രസ്സൊക്കെ റെഡിയാക്കി, പണിയായുധങ്ങളൊക്കെ റെഡിയാക്കി ഇതേ പോവാണ്. ഗോപ്രോ ഒക്കെ റെഡിയാക്കി ഫിഷിങ്ങിനൊക്കെ ചാടാൻ പോവാണ്. അപ്പം നമുക്ക് ആദ്യം നമ്മൾ ഇവിടെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ഇവിടുത്തെ മീനുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ എന്തൊക്കെ ടൈപ്പ് മീനുകളാണ് ഉള്ളതെന്നൊക്കെ ഇവർക്ക് ഒന്ന് ജസ്റ്റ് ഇപ്പം ആദ്യം നമ്മൾ എന്തായാലും ഒന്ന് ഷൂട്ട് ചെയ്യാം. ഇത് നിങ്ങൾക്ക് കൂടെ കാണാമല്ലോ. അപ്പം
ഒന്ന് ജസ്റ്റ് വെള്ളത്തിന് അടിയിൽ പോയിട്ട് വരാം, എന്നിട്ട് പിന്നെ ഗണ്ണ് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ വെള്ളത്തിലോട്ട് ഇറങ്ങി. റിവർ പോയി അവിടെ നോക്കിയപ്പോൾ നിറയെ മീനുണ്ട്. അപ്പം ഗോപ്രോയിൽ കുറേ വിഷ്വൽസ് ഒക്കെ എടുത്തിട്ട് വന്നിട്ട് ഞങ്ങളെ കാണിച്ചു. അപ്പോൾ ഒത്തിരി മീനുണ്ട്. ഇനി അതിൻ്റെ മീനിനെ പിടിക്കാനായിട്ട് ഗണ്ണൊക്കെ ആയിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ് ഇപ്പോൾ. നിറയെ മീനുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും അത് ഏതൊക്കെയാണ് ഇഷ്ടം പോലെ മീൻ, അതായത് കൂലയും ചെമ്പല്ലയും മറ്റേ തവിട്ടുകൂല എന്നൊക്കെ പറയുന്ന കുറേ അധികം മീനുകൾ അടിയിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ക്യാച്ച് കിട്ടിയിരിക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ ചെമ്പല്ലിയും കൊണ്ടാണ് നമ്മുടെ അക്വാ ഡ്രൈവർ വന്നേക്കുന്നത്. അത്യാവശ്യം നല്ല വലിയൊരു നമ്മുടെ അടുത്ത ക്യാച്ച് റെഡി ആയിട്ടുണ്ട്. ഏരി എന്നാണ് ആ മീനിന്റെ പേര്. നല്ല വലുപ്പമാണ്, നല്ല പരന്ന ഒരു അടിപൊളി മീൻ, ഒരു സിൽവർ കളറിലുള്ള ഒരു മീൻ. അടിപൊളി മീനാണ്, അടിപൊളി, സൂപ്പർ. ആരി മീൻ എന്ന് പറഞ്ഞ മീനാണ്. നല്ല പോട്ടറാ ായിട്ട് മീൻ കിട്ടിയത് ഭയങ്കര റയർ ആയിട്ടുള്ള മീനാണ്. എന്താണ് ആ ഫിഷിന്റെ പേര്? ഏരി എന്ന് പറഞ്ഞ പൈമീനെ പിടിച്ചിട്ട് എന്റെ കയ്യിൽ അതിന്റെ മുള്ളുകൊണ്ട് മുറിഞ്ഞിരിക്കുവാണ്. അതിന്റെ ദുഃഖത്തിലിരിക്കുകയാണ്. ഞാൻ അടുത്ത ഇതിനെ കറി വെച്ച് കഴിച്ചാൽ എനിക്ക് അതിന്റെ ദുഃഖം മാറുള്ളൂ. അടുത്ത മീനിനെ കൂടെ കിട്ടാൻ വേണ്ടിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മൾ ഫിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പോട്ടിൽ നിന്ന് നമ്മൾ ബോട്ട് മൂവ് ചെയ്ത് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും ഒരു ലാൻഡ് ഏരിയ കണ്ടെത്തി നമുക്ക് അവിടെ നിർത്തിയിട്ട് വേണം നമ്മുടെ മീൻ കുക്ക് ചെയ്തൊക്കെ കഴിക്കാനായിട്ട്. അപ്പൊ നമുക്ക് അത് ക്ലീനിങ് ഒക്കെ ഓൾറെഡി നമ്മുടെ കൂടെയുള്ള പയ്യൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെമ്പല്ലി ക്ലീൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഓരോന്നിട്ട് അതിന്റെ പുറത്തുള്ള തോടൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്യുകയാണ്. നമ്മുടെ അടുത്ത മീനും രണ്ടാമത്തെ മീനും ക്ലീൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ രണ്ടും ക്ലീൻ ചെയ്തിട്ട് തന്നെ മസാലയൊക്കെ പുരട്ടി ഒന്ന് ഫ്രൈ ചെയ്യുകയോ കറി വെക്കുകയൊക്കെ ആവും. നമുക്ക് കറിയിൽ എടുക്കുമ്പോഴത്തേക്കും ഇതിന്റെ ക്ലീനിങ് പ്രോസസ് കംപ്ലീറ്റ് ആവും. അപ്പൊ നമുക്ക് കറി വെക്കുന്നത് കറിയിൽ വെച്ചാവാം. ഇതേ നമ്മളിവിടെ ഒരു ഐലൻഡിൽ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഐലൻഡിൽ നിന്ന് നമ്മൾ ഇറങ്ങുവാണ്. ഇറങ്ങിയിട്ട് ഇവിടെ വെച്ചിട്ടാണ് നമ്മളെല്ലാം കുക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്കിവിടെ ഇറങ്ങിയിട്ട് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ നിൽക്കുന്നത് ഒരു ഐലൻഡിലാണ്. ആരും ഇല്ലാത്ത ഒരു ഐലൻഡാണ്. നമ്മൾ ഇങ്ങനെ ബോട്ടിൽ വന്ന വഴിക്ക് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് കണ്ടുപിടിച്ച ഒരു ഐലൻഡാണ്. അവിടെ തന്നെ നമ്മൾ ഗ്യാസ് ഒക്കെ സെറ്റ് ചെയ്ത് മീൻ കുക്ക് ചെയ്യാൻ തുടങ്ങുവാണ്. ഓൾറെഡി നമ്മൾ മീനൊക്കെ ക്ലീൻ ചെയ്തു. അതിന്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഷിബു ആണ് ഇതിന് എല്ലാത്തിനും നമ്മുടെ ഷെഫ്, ഇന്നത്തെ ഷെഫ് ഓഫ് ദ ഡേ, സ്റ്റാർ ഓഫ് ദ ഡേ എന്നൊക്കെ പറയുന്ന പോലെ ഇന്ന് മീന് അടിയിൽ പോയി പിടിച്ചു കൊണ്ടുവന്ന് നമുക്ക് കുക്ക് ചെയ്ത് കൊണ്ട് തരുവാണ്. സോ നമ്മൾക്ക്
കുക്ക് ചെയ്യുന്നതിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് പരിപാടിയാണ്. നന്നായിട്ട് കുക്കാവുന്നുണ്ട്. ഫാസ്റ്റായിട്ട് ഗ്യാസ് ആയതുകൊണ്ട് തന്നെ ഫാസ്റ്റായിട്ട് കുക്കാവും. കുറച്ച് മഞ്ഞൾപ്പൊടിയേ. കുറച്ച് ഉലുവപ്പൊടി. ഒഴിച്ചു ഇന്ന് നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ ഏരിയയുടെ തലയാണ്. പൈമീൻ, പിന്നെ ചെമ്പല്ലി. അങ്ങനെ നമ്മുടെ മീൻ കുക്കായിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഉപ്പൊക്കെ എങ്ങനെയാണ്, പാകത്തിനാണോ, മസാലയൊക്കെ പാകത്തിനാണോ എന്ന് നോക്കാം. ഉപ്പ് പുളിയൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഫ്ലഷിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കിതിനി കഴിച്ചു നോക്കാം. നമ്മുടെ മീൻകറിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. മീനൊക്കെ തിളച്ച് നല്ല കറിയൊക്കെ തിളച്ച് നല്ല പരുവത്തിന് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എണ്ണയൊക്കെ നല്ല ഇതിൻ്റെ മീനിൻ്റെ നെയ്യൊക്കെ തെളിഞ്ഞ് അടിപൊളി പരുവത്തിന് എത്തിയിട്ടുണ്ട്. ബ്രെഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ബ്രെഡിലേക്ക് നമ്മൾ മീനിന്റെ തല ഇട്ടിട്ട് നമ്മൾ കഴിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഇതിനകത്തോട്ട് മീനിന്റെ തല ഇട്ട് കൊടുക്കാം അല്ലേ? ചെമ്പല്ലിയുടെ തലയാണ് കേട്ടോ. മറ്റേ തല എടുക്കണ്ടേ നമുക്ക്? ഇതൊരു പീസ് കൂടി എടുക്കാണ്. കുറച്ച് ഗ്രേവി അടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളിയായിട്ടുണ്ട്. മീൻ മസാലയൊക്കെ സെറ്റായി നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്. താങ്ക് യു ഷിബു. അതെ, നമ്മുടെ ദിവ്യയും ഫ്രണ്ട്സും ഇന്നത്തെ ഒരു ഫിഷിങ് നല്ല രീതിയിൽ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പം അടിപൊളിയായിരുന്നു. അടിപൊളി എക്സ്പീരിയൻസ്. ഇതുവരെ ഞാൻ ഇങ്ങനെ വന്ന കായൽ ലേക്കിൽ ഫിഷിങ് ഒക്കെ ഫസ്റ്റ് ടൈമാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എസ്പെഷ്യലി കുക്കിങ്ങും ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്നും പറയാനില്ല, സൂപ്പറായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും ഇവർ നല്ല രീതിയിൽ വീഡിയോ, അതായത് ഇന്നത്തെ നമ്മുടെ ഫിഷിങ്ങിൻ്റെ പരിപാടി നമുക്ക് ഇവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്. ബോട്ടിൽ വന്നിട്ട് ഒരു പോയിന്റ് കണ്ടെത്തി, ഫിഷ് ഉള്ള സ്ഥലം കണ്ടെത്തി, കുറേ ഫിഷിനെ കണ്ട് നമ്മൾ കുറേ വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് തന്നെ ഗൺ ഷൂട്ട് ചെയ്ത് ഇട്ടു. 2 എണ്ണത്തിന് കൊണ്ടുവന്ന് നമുക്കിത് കുക്ക് ചെയ്ത് നമ്മുടെ മനസ്സും വയറൊക്കെ നിറച്ച് തന്നേക്കുവാണ് അക്വാ ഡ്രീമർ. നമ്മുടെ ശിവചേട്ടന് വളരെയധികം താങ്ക്സ് ഉണ്ട്. ശിവചേട്ടന് എന്താ തോന്നുന്നത്, എന്താ പറയാനുള്ളത് നമ്മുടെ വ്യൂവേഴ്സിനോട്? പിന്നെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് നമുക്ക് സപ്പോർട്ട്. അപ്പം നിങ്ങളുടെ ഈ വീഡിയോ കണ്ടത് ഇനിയും ആൾക്കാർ നമ്മുടെ അടുത്ത് ഇതുപോലെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ആർക്കെങ്കിലുമൊക്കെ വരാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ നമ്പർ നമ്മുടെ ചാനലിലുണ്ടാവും.
മാത്രമല്ല കൂടുതൽ ഡീറ്റെയിൽസ് ഇവിടെ വരാനുള്ള കാര്യങ്ങളും റൂട്ട് മാപ്പൊക്കെ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തേക്കുന്നതായിരിക്കും. സോ എല്ലാവരും ചേട്ടൻ്റെ ചാനൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ ബൈ ഫ്രം ട്രാവൽ ബിസി ബി. Okay, bye. Bye from us.